ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച 2 വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ ഓട്ടോമൊബൈൽസ് കാട്ടാക്കട. തിരുവനന്തപുരം ജില്ലയിൽ പെയ്ത കനത്ത മഴയിൽ മലയോര മേഖലയടക്കം വെള്ളത്തിലായി. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് ആളുകളെ ഒഴിപ്പിച്ചു. കുരിശുമലയുടെ അടിവാരത്തും കുടപ്പനമൂട് ഭാഗത്തും ഉരുൾപൊട്ടലിന് സമാനമായ മലവെള്ളപ്പാച്ചിലുണ്ടായി. വെള്ളറട കലിങ്ങുന്നടയിലും വീടുകൾ വെള്ളത്തിനടിയിലായി. അമ്പൂരി മേഖലയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി കാട്ടാക്കട തഹസിൽദാർ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ഇന്നലെ ഉണ്ടായ കനത്ത മഴയിൽ നമ്മൾ വാഴ്ചയില് JBM പെരിഷ് ഹാളില് ഒരു ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ 22 പേരാണ്, 9 കുടുംബങ്ങളിൽ നിന്ന് 22 പേരെ നമ്മൾ മാറ്റി പാർപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഈ തേക്കുമൂട് ഭാഗത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായി. ഒരു 3ഓളം വീടുകളിൽ വെള്ളം കയറി. പിന്നെ ഈ അമ്പൂരി മേഖലയില് ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പിന്നെയും കനത്ത മഴ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ നിന്ന് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് അധികൃതർ അതേപോലെ തന്നെ വില്ലേജ് ഓഫീസർക്കും നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് അല്ലേ സർ? അതെ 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 അതെ. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാവുകയാണെങ്കിൽ നെയ്യാറിന്റെ ഷട്ടറുകൾ ഉയർത്താൻ സാധ്യതയുള്ളതിനാൽ നെയ്യാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ അറിയിച്ചു. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.